ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അബ്ദുള്ളക്കയാണ്. അബ്ദുള്ളക്ക് ഒരുപാട് സിനിമകളിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്യാനപാലകൻ മമ്മൂട്ടിയുടെ സിനിമയാണ്. 1996 ഡിസംബർ 21 നമ്മുടെ ലോഹിദാസ് സാറ് കഥയിൽ ഹരികുമാർ സാറ് സംവിധാനം ചെയ്ത ഉദ്യാനപാലകൻ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു വീട്ടിലാണ്. അപ്പോൾ ഈ വീട് നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലത്താണ്. അപ്പോൾ ആ പുറകിൽ കാണുന്ന ആ വീട്ടിൽ വെച്ചിട്ടാണ് ഉദ്യാനപാലകൻ, അതുപോലെ തന്നെ മിഴി രണ്ടിലും, പിന്നെ നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച ശ്രീകൃഷ്ണപരുന്ത്, പിന്നെ സ്ഫടികം, ഇങ്ങനെ ഒരുപാട് സിനിമകൾ അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ അവിടെ പോയി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ പുള്ളിയാണ് എനിക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തന്ന ഈ പുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് വീടൊന്നും അറിയാതെ ഒറ്റപ്പാലം കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് ഈ വീട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് വീട് തെരഞ്ഞ് മടുത്തിട്ട് തിരിച്ചു പോകാൻ നിൽക്കായിരുന്നു. അങ്ങനെയാണ് ഈ പുള്ളിയെ കാണുന്നത്. ഈ പുള്ളി ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇല്ല കേട്ടോ. അത്രയും നല്ല മനുഷ്യരുമ്പോൾ നമ്മളെപ്പോലുള്ള വ്ളോഗർമാർക്കൊക്കെ ഒരുപാട് ഹെൽപ്പാണത്. നമസ്കാരം ചേട്ടാ. നമസ്കാരം. എൻ്റെ പേര് രമേഷ് കുമാർ വി കെ. എന്ത് ചെയ്യുന്നു? ഞാൻ ബിസിനസ്സാണ്. പാലിൻ്റെ മിൽമയുടെ സപ്ലൈ, മറ്റ് സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്ത്. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്? തൊട്ടടുത്താണ് വീട്. തൊട്ടടുത്ത്. അപ്പോൾ ഈ മനയായിട്ട് ഇവിടെ വീടായിട്ട് എങ്ങനെ? ഇത് ഒറ്റപ്പാലത്തിനടുത്ത് കണ്ണിയമ്പറം പറയുന്ന സ്ഥലത്ത് പൂർവികമായിട്ട് അറിയപ്പെടുന്ന ഒരു ആലസ്യനാഥ മഠം. ഇപ്പോൾ ഇത് പൂട്ടിക്കിടക്കുകയാണ്. ഇവിടെ നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ ഏതൊക്കെയാണ്? നമുക്ക് ഏകദേശം എല്ലാ സിനിമകളും ചെയ്യുമ്പോൾ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരാണ്. അപ്പോൾ ഇവർക്കറിയാം. അപ്പോൾ ഇവർ പറഞ്ഞ ശ്രീകൃഷ്ണപരുന്തിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ശ്രീകൃഷ്ണപരുന്ത് മുതൽ ഇങ്ങോട്ട് ഒരു 10-20ഓളം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശ്രീകൃഷ്ണപരുന്തിൽ തന്നെ തുടങ്ങാം. ആ സിനിമ ഷൂട്ട് ചെയ്ത് എവിടെയെന്ന് നമുക്ക് കാണിച്ചു തരും ചേട്ടാ. നമുക്കൊന്ന് ഇപ്പോൾ കാണിച്ചു തരാം. കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ടടുത്ത് ഇതിലേ പോകണം. നമ്മൾ അങ്ങോട്ട് അതിൻ്റെ ആ ഒരു പാട്ട് സീന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ നേരത്തെ ഇവിടെ വന്നപ്പോൾ ആ ഒരു പാട്ട് സീന് കാണുകയുണ്ടായി. അതില് ആ മറ്റേ ഒരു പാട്ടിൽ വിളിക്കുന്നുണ്ടല്ലോ, വിളിക്കുന്ന ആ സീനോട് നമ്മുടെ പിന്നെ വലിയ ഫാന് വെച്ചിട്ട് ആ ചപ്പല പറത്തിച്ചിട്ട് കാട്ടിന്റെ ഉള്ളിൽ അകപ്പെട്ട ഒരു രൂപാക്കിയിട്ട് അവിടുന്നാണ് കുമാരേട്ടാ എന്ന് വിളിച്ചിട്ട് വെള്ളപ്പുതപ്പ് പുതച്ചിട്ട് ഒരു. അപ്പൊ ആ കാടിന്റെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് അല്ലേ? അപ്പൊ ആ പുളി അതാ നിൽക്കുന്ന ആ പുളിമരത്തിന്റെ താഴത്ത് വെച്ചിട്ടാണ് പുളി ഉണ്ടായിരുന്നത്. അതിലൊക്കെ നിന്ന് പഴകി പോയിട്ട് നഷ്ടപ്പെട്ട് ഇപ്പൊ അതിന്റെ ഒരു ഭാഗം ഇത്ര വരും. അപ്പൊ ഈ ഒരു ആ പുളിമരത്തിന്റെ താഴത്ത് വെച്ചിട്ടാണ് ശ്രീകൃഷ്ണപരുന്തിന്റെ ഷൂട്ട് ആ പാട്ട് സീന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഒന്ന് കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതെ അല്ലേ, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. ആൾക്കാരിൻ്റെ പെരുമാറ്റം ഇല്ലാതായതുകൊണ്ട് പന്നി കാര്യങ്ങളൊക്കെ കിടക്കാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? ഇതാ ഈ ഒരു പുളിമരത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച ശ്രീകൃഷ്ണപരുന്ത് സിനിമേൻ്റെ ആ ഒരു പാട്ട് സീന്. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം കിനാവിൻ്റെ താമ്പാലം. ആ പാട്ട് ദിദി മരത്തിന്റെ ചോട്ടിൽ വെച്ചിട്ടാണ്. വലിയ ഫാൻ കൊണ്ടുവച്ചിട്ട് ചപ്പല പാറിച്ചിട്ടാണ് യക്ഷി വരുന്ന ആ ഒരു വിളിക്കുന്നുണ്ട്. ആ ചിരിച്ചിട്ട് നമ്മള് കുമാരേട്ടാ പറഞ്ഞിട്ടുള്ള ആ ചിരി അല്ലേ? ആ ചിരി എല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഈ അപ്പൊ അത്രത്തോളം പഴക്കമുള്ളൊരു പുളിയാണ്. ആകെ ഇതാ ഉണങ്ങി വീടാറായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? അപ്പൊ അങ്ങനെ ആ ഒരു ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു അത് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് പിന്നെ ജയറാമിന്റെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നത് അതിന്റെ ഏതാ സീന് ഏതൊക്കെയാണെന്ന് അറിയാം? കാണും ചോദിച്ചാൽ കാരണം എനിക്ക് അതിന് നിൽക്കാൻ ടൈം കിട്ടിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയാണ്ടായി ഇങ്ങനെ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു. വണ്ടിക്കാരാണ് എന്നോട് പറഞ്ഞത്. ഉദ്യാനപാലകൻ സിനിമന്റെ ഒരു 60-70% ഷൂട്ട് ചെയ്തിരിക്കുന്നതും ഈ വീട്ടിലാണ്. അപ്പോൾ ഞാൻ ആ വീടിൻ്റെ അത് ഏതൊക്കെയാണ് സീൻസ് എന്ന് ഫുള്ള് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിലും, കാരണം ഫുള്ള് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സിനിമ മുക്കാൽ ഭാഗം കാണിച്ചു തരേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് ആ സൈഡിൽ കൂടെ എവിടെയൊക്കെയാണ് സീന് ഞാൻ കാണിച്ചു തരാം നമുക്ക് ആ ചെയ്തിരിക്കുന്ന എവിടെയെന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഫസ്റ്റ് മമ്മൂട്ടിനെ കാണിക്കുന്ന ആ ഒരു സീനിൽ കുറച്ച് സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ വന്നിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് പൂ പറിക്കട്ടെ എന്ന് ചോദിക്കും. പൂ പറിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പൂ പറിക്കണ്ട, അത് കച്ചവട സ്ഥലമല്ല, പൂ കൊടുക്കാനുള്ള സ്ഥലമൊന്നും അല്ല പറഞ്ഞിട്ട് പറയുന്നൊരു സീനുണ്ട്. ആ സീന്
ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ ചിത്രീകരിച്ചത്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഗേറ്റാണത്. ഈ ഗേറ്റിൽ നിന്നാണ് ആ സംഭവം ഇവിടെ വെച്ചിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് അന്ന് വേറെ ഗേറ്റൊക്കെ ആയിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. ബാക്കിൽ കാണുന്ന ആ ഒരു സ്ഥലം, അപ്പോൾ അവിടെ മൊത്തം പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുക, അവിടെ ഇരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ മമ്മൂട്ടി ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് ഇവരുടെ അടുത്ത് പൂവില്ല, ഇത് പൂ കച്ചവടം ചെയ്യുന്ന സ്ഥലമല്ല, പോകാൻ പറഞ്ഞിട്ട് ആട്ടി വിടും. അപ്പോൾ ഞൊണ്ടിക്കാലാന്ന് വിളിച്ചിട്ട് പോകും. അപ്പോൾ മമ്മൂട്ടി ഞൊണ്ടിക്കാലാന്ന് വിളിക്കുമ്പോൾ മമ്മൂട്ടി ഇങ്ങോട്ട് ഇറങ്ങി ഓടി വരും കേട്ടോ. ഇറങ്ങി ഓടി വന്നിട്ട് അവരെ ഈ ഒരു ഇവിടെ വന്ന് നിൽക്കും. ഇവിടെ നിന്ന് ആട്ടി പിള്ളേരെ ഓടിച്ചു വിടും. അപ്പോൾ വേറൊരാൾ വന്നിട്ട് പറയുന്ന, ഇവരാണോ നാളത്തെ വളർന്നു വരുന്ന പിള്ളേരാണ് തലമുറ, അത് രാജ്യത്തിന് വേണ്ടി കൊടുത്ത കാലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഡയലോഗൊക്കെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തു കൂടെയൊക്കെ ആയിരുന്നു, എൻ്റെ പുറകിൽ കാണുന്ന ഈ ഭാഗത്തു കൂടെയൊക്കെ ആയിരുന്നു ആ പൂന്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് പൂന്തോട്ടമായിരുന്നു, 4 ഭാഗം പൂന്തോട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാലനം, ഉദ്യാനപാലകൻ, പൂന്തോട്ടം പരിപാലിക്കുന്ന ആൾ, അതന്നെയാണ് ആ സിനിമയുടെ പേരിന് അന്വർത്ഥമായി കൊണ്ടുള്ള റോൾ തന്നെയാണ് മമ്മൂക്കയ്ക്ക്, ഉദ്യാനപാലൻ. പിന്നെ കാവേരി പൂ പറിക്കാൻ വരുന്നുണ്ട്. പൂ പറിക്കാൻ വരുമ്പോൾ ആ പുറകിൽ കാണുന്ന അവിടെ ആയിരുന്നു ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗേറ്റ് ചാടിയിട്ടാണ് പൂ പറിക്കാൻ വേണ്ടിയിട്ട് കാവേരി വരുന്നതും. പിന്നെ കാവേരി ഓടിച്ചിടുമ്പോൾ ഗേറ്റ് ചാടിപ്പോണ സീനൊക്കെയാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതാണ് ആ പുറകിൽ കാണുന്ന ഗേറ്റ് ഉണ്ടല്ലേ, അവിടെ വെച്ചിട്ടായിരുന്നു ആ ഒരു സീന്. പിന്നെ അടുത്തൊരു സീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കാവേരിനെ പൂ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി തല്ലാനാട്ടുന്നുണ്ട്. അപ്പോൾ തല്ലാനാട്ടുമ്പോൾ അവിടെ കുഴഞ്ഞു വീഴുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീന് ചിത്രീകരിച്ചിരിക്കുന്നത് ആ സൈഡാണ് ഒന്നുമില്ല, ആ തുളസിത്തറയിൻ്റെ സൈഡ് പിടിച്ചിട്ട് സൈഡിൽ വീഴുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. ആ ഒരു സീൻ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ആ തുളസിത്തറ എൻ്റെ സൈഡിൽ കാവേരി മറ്റേ മമ്മൂട്ടി തല്ലാനാട്ടുമ്പോൾ തളർന്ന് വീഴുന്നൊരു സീന് ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ്. അത് ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം. ഇതാണ് ശരിക്കും ആ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഏതാ ഫ്രണ്ട്? അതാണ് അല്ലേ, ആ ശരിക്കും ഫ്രണ്ട് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഇതല്ല, ഒരുപാട് സീന് ആ സിനിമയിലത്തെ ഏകദേശം ഒരു 60% ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രധാന സീനുകൾ മാത്രം പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഏതാണ് പറഞ്ഞ് സ്ഫടികം സിനിമയിലത്തെ ആ കോമ്പസ് കൊണ്ട് കുത്തുന്ന ഒരു സീന്, അത് ഞാൻ കാണിച്ചു തരാം. അത് പുറത്താണുള്ളത്, അത് ഞാൻ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ നമ്മൾ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ പുറകിൽ നിൽക്കുന്ന നമ്മുടെ അബ്ദുള്ളക്ക ഇവിടെ വെച്ചിട്ടൊരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് പുള്ളിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ആ സിനിമ ഏതാണെന്ന് നമുക്ക് പുള്ളിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം അബ്ദുള്ളക്ക. നമസ്കാരം. അബ്ദുള്ളക്ക ഇവിടെ വെച്ചുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? അത് ഞാൻ മിഴി രണ്ടിലും നമ്മുടെ കാവ്യമാധവൻ്റെ വീടാണത്. മിഴി രണ്ടിലും സിനിമയിൽ കാവ്യമാധവൻ്റെ വീടായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു വീടാണ് കേട്ടോ. കാവ്യമാധവൻ്റെ വീടാണിത്. അപ്പോൾ അതിൽ നമ്മുടെ അബ്ദുള്ളക്ക ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഏതാണെന്ന് പുള്ളിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഏതാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പോൾ അതിൽ ഒരു മുത്തശ്ശിയുണ്ട്, ഈ കാവ്യവസ്ത്രമൊക്കെ എടുത്തിട്ട് ഒരു മുത്തശ്ശിയുണ്ട്. അവർ ലേശം അസുഖമുള്ള ആളാണ്, തലയ്ക്ക് ലേശം ഒരു ആളാണ്, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അവർ വയലൻ്റായിട്ട് ഒരു വെട്ടുകത്തി എടുത്തിട്ട് ഞാൻ അവനെ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട്, റോഡിലേക്ക് ഓടുന്നുണ്ട് വയലൻ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇത് കണ്ട് ആകെ ഇതായിട്ട് ഞങ്ങൾ ഇവരെ പിടിച്ചുകൊണ്ടുവരാൻ പറയുകയാണ്. അതിൽ നമ്മുടെ മിഴി രണ്ടിനും സിനിമയിൽ തലയ്ക്ക് സുഖമില്ലാത്ത, അതായത് ഭ്രാന്തുമാരി അഭിനയിക്കുന്ന ഒരു വയസ്സായ അമ്മ ഉണ്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് ഭ്രാന്ത് ഇളകിയിട്ട് വെട്ടുകത്തിക്കൊണ്ട് വെട്ടാനാട്ടുമ്പോൾ അവരെ പിടിച്ചിട്ട് റൂമിലേക്ക് അടയ്ക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പിടിച്ചുകൊണ്ടുവന്ന 2 ആളിലത്തെ ഒരാൾ നമ്മുടെ അബ്ദുള്ളക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീന് ചിത്രീകരിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു സീൻ. ഇവിടെ നേരെ പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത് അല്ലേ, അതാണ്. പിന്നെ വേറൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവ്യമാധവനെ പെണ്ണ് കാണാൻ വരുന്നൊരു സീനുണ്ട്. നമ്മുടെ നരേന്ദ്രപ്രസാദ് അവരൊക്കെ കൂടി പെണ്ണ് കാണാൻ വരുന്നൊരു സീന്. ആ പെണ്ണ് കാണാൻ വരുന്ന സീനിൽ നമ്മുടെ ജഗതി ചേട്ടൻ, നരേന്ദ്രപ്രസാദ് അങ്ങനെ കുറച്ച് പേരിന്ന് സംസാരിച്ചിട്ട് അവർ തർക്കമാവുന്നുണ്ട്. അങ്ങനെ പെണ്ണിനെ തരാൻ പറ്റില്ല, ചെക്കൻ്റെ അച്ഛൻ ഹിന്ദുവും അമ്മ മുസ്ലിമുമാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു തറവാട്ടിലേക്ക് എങ്ങനെയെങ്കിലും വെച്ച് കെട്ടി തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു സീനുണ്ട്. ആ ഒരു സീനും ചിത്രീകരിച്ചിരിക്കുന്ന ഇവിടെ. ഇതൊക്കെയാണ് ഈ ഒരു വീടിനെ പറ്റിയിട്ട് ഇവിടെ ഉള്ളത് ചിത്രീകരിക്കുന്ന സിനിമകളും. അപ്പോൾ ഇനി ഒരുപാട് ചിത്രങ്ങൾ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ സ്ഫടികം സിനിമ. അപ്പോൾ ആ സ്ഫടികം സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ ചെറുപ്പത്തിൽ കോമ്പസ് കൊണ്ട് കുത്തുന്നുണ്ട്. അതായത് നെടുമുടി വേണുചേട്ടൻ്റെ മകനെ ബാലു പറഞ്ഞ ക്യാരക്ടർ അഭിനയിച്ച അവനെ വിളിച്ചു വരുത്തിയിട്ട് കയ്യിൽ കോമ്പസ് കൊണ്ട് കുത്തുന്നുണ്ട്. ചാക്കോമാഷ് എൻ്റെ അപ്പനല്ല നിൻ്റെ അപ്പനാണ്,
എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് കഴിഞ്ഞിട്ട്, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് കുറച്ചിട്ട് പറഞ്ഞിട്ട് നെടുമുടി വേണിച്ചേട്ടനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് മോഹൻലാൽ എന്ന ചെറുപ്പ കഥാപാത്രം അഭിനയിച്ചവൻ. അവിടെ വന്നിട്ട് ബാലുവിനെ വിളിച്ചിട്ട് ബാലുവിൻ്റെ കയ്യിൽ കോമ്പസ് കൊണ്ട് കുത്തുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ കുത്തുന്ന സീന് ചിത്രീകരിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്നുണ്ടോ? അപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്ന അവിടെ നിന്നാണ് വിളിക്കുന്നത്. അതായത് മോഹൻലാലിൻ്റെ ചെറുപ്പ കഥാപാത്രം അഭിനയിച്ച ആ ക്യാരക്ടർ വിളിക്കുന്നത് ബാലു എന്ന് പറഞ്ഞ് വിളിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അവിടെ നിന്ന് ഇതാ ഈയൊരു ആ പടിക്കാല് 2 വേലി ഇതൊക്കെ ഇവിടെയാണ് കേട്ടോ ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്, ഇവിടെയാണത്. അപ്പോൾ അന്ന് ഇവിടെ ഇങ്ങനെയൊന്നുമല്ല, അന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അന്ന് വേലി ഇതൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഒരുപാട് മാറി. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ആ കയ്യിൽ കോമ്പസ് കൊണ്ട് കുത്തിയിട്ട് ഓടിപ്പോകുന്നൊരു സീൻ ഇതാ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബായിരിക്കും, നിങ്ങളുടെ വ്യൂസുമായിരിക്കാം എനിക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഇനി വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.